ഹായ്, വെൽക്കം ടു നിഷ സ്പൈസസ്. ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ ഒരു സ്നാക്കാണ്. ഇഫ്താറിനോ അല്ലെങ്കിൽ കുട്ടികൾക്ക് ലഞ്ച് ബോക്സിനോ ഒക്കെ കൊടുത്തയക്കാൻ പറ്റിയ സ്നാക്കാണ് കേട്ടോ. മാക്സിമം 10 മിനിറ്റ് മതി. ബ്രെഡ് ഉണ്ടെങ്കിൽ എളുപ്പത്തിൽ ഇപ്പൊ തന്നെ ഒന്ന് ചെയ്ത് നോക്കാൻ പറ്റും. ഇഫ്താറിനൊക്കെ നമുക്ക് ഒരുപാട് സ്നാക്സ് ഒക്കെ ഉണ്ടാക്കുമ്പോൾ ഒത്തിരി അങ്ങ് മെനക്കെടാതെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്. നല്ല ടേസ്റ്റ് കേട്ടോ. നിങ്ങൾക്ക് ട്രൈ ചെയ്ത് ഡെഫിനറ്റ് ആയിട്ട് മനസ്സിലാവും. എല്ലാരും ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടോ തന്നെ അറിയിക്കുമല്ലോ. ഒരു വലിയ ബൗളില് ഒരു മുട്ട ഞാൻ പൊട്ടിച്ചിട്ടിട്ടുണ്ട്. അതിലോട്ട് ഒരു 1/4 ടീസ്പൂൺ ഉപ്പിടാം. പിന്നെ ചേർക്കാൻ പോകുന്നത് പാലാണ്. ഇത് 3 ടേബിൾ സ്പൂൺ പാല് ചേർക്കണം. ഇത് കാച്ചിയ പാലൊന്നും അല്ല, ഫ്രഷ് മിൽക്ക് തന്നെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് ചേർത്തതാണ്. ഇനിയും ചേർക്കാവുന്നത് ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഏത് ഫ്ലേവറാ ഇഷ്ടം എന്ന് വെച്ചാൽ അത് ചേർക്കാം കേട്ടോ. ഇപ്പം ഒന്നെങ്കിൽ വാനില എസൻസ് ചേർക്കാം, അല്ലെങ്കിൽ നമ്മുടെ സിനമൺ പൗഡർ ഇല്ലേ, പട്ട പൊടിച്ചത്, അതാണെങ്കിലും ചേർക്കാം. ഏത് ഫ്ലേവറാ ഇഷ്ടം എന്ന് വെച്ചാൽ അത് ചേർക്കാം. നല്ല സിനമൺ റോളിന്റെ ഒക്കെ ടേസ്റ്റ് കിട്ടും. സിനമൺ പൗഡർ ഉണ്ടെങ്കിൽ ചേർക്കാം, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, വാനില എസൻസ് ചേർത്താലും മതി. ഞാനിപ്പം ഒരു സിനമൺ റോളിന്റെ ഒക്കെ ഫ്ലേവറിന് വേണ്ടി 1/4 ടീസ്പൂൺ സിനമൺ പൗഡർ ചേർത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് ഒന്ന് അടിച്ചു വെക്കണം. ഒത്തിരി നേരമൊന്നും വേണ്ട. ഇങ്ങനെ ഒരു വിസ്ക് വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു ഫോർക്ക് വെച്ചിട്ടോ ആ പാലും മുട്ടയും കൂടെ ഒന്ന് യോജിപ്പിച്ച് വെച്ചാൽ മതി, അത്രേ ഉള്ളൂ. ഇത് നന്നായിട്ട് ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഇനി മാറ്റി വെക്കാം. ഇനി ഞാൻ എടുത്തേക്കുന്നത് 4 പീസ് ബ്രെഡ് സ്ലൈസുകളാണ്. ഇതിന്റെ അറ്റം ഒന്ന് കട്ട് ചെയ്തെടുക്കണം. എഡ്ജസ് ഒന്ന് കട്ട് ചെയ്യണം. 2 പീസ് ബ്രെഡ് ഒരുമിച്ച് വെച്ച് ഞാൻ കട്ട് ചെയ്യാണ്. ബ്രെഡിന്റെ എഡ്ജസ് ഒക്കെ കട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ 4 പീസ് ബ്രെഡ് സ്ലൈസ് ആണല്ലോ എടുത്തത്. ഇനിയും ഈ ബ്രെഡ് ഒരു ചപ്പാത്തി കല്ലിൽ വെച്ചിട്ട് ഒന്ന് പരത്തി എടുക്കണം. ഈ ബ്രെഡ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഫ്രഷ് ബ്രെഡ് എടുക്കാതിരിക്കുന്നതാണ് നല്ലത് കേട്ടോ. ബ്രെഡ് ഒരു 1-2 ദിവസമൊക്കെ ആയിട്ട് ഫ്രിഡ്ജിൽ നമ്മൾ സൂക്ഷിച്ച ബ്രെഡ് എടുക്കുന്നതാണ് എപ്പോഴും നമുക്ക് പരത്താനായിട്ട് കുറച്ചൊരു എളുപ്പം. ഫ്രഷ് ബ്രെഡ് എടുത്ത് പരത്തിയാൽ അത് പൊടിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. നമ്മൾ പരത്തുമ്പോഴത്തേക്ക് ഇങ്ങനെ വേർതിരിച്ച് ഇങ്ങനെ പൊടിഞ്ഞ് കഷ്ണങ്ങളായി പോകും. അപ്പം നല്ല ഈസി ആയിട്ട് പരത്താനായിട്ട് കുറച്ച് 2 ദിവസമൊക്കെ പഴകിയ ബ്രെഡ് ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുക്കുന്നതായിരിക്കും എപ്പോഴും ബെസ്റ്റ്. ഇത്രേ ഉള്ളൂ. നല്ല ഈസി ആയിട്ട് നമുക്ക് പരത്തി എടുക്കാൻ പറ്റി. ഇതേപോലെ ബാക്കി 3 എണ്ണം കൂടെ ഞാനൊന്ന് പരത്തി എടുക്കട്ടെ. നാല് സ്ലൈസ് ബ്രെഡ് വളരെ പെട്ടെന്ന് തന്നെ ഞാൻ പരത്തി എടുത്തിട്ടുണ്ട്. 1 മിനിറ്റ് പോലും വേണ്ട കേട്ടോ ഇതൊന്നും പരത്തി എടുക്കാൻ. വളരെ കുറച്ച് സമയമുള്ളൂ. ഇനി ഇതിന്റെ അകത്ത് നമുക്ക് ഇഷ്ടമുള്ള സ്പ്രെഡിങ് വെക്കാം. ഇപ്പൊ ഞാനിപ്പോ വെക്കാൻ പോകുന്നത് മിക്സഡ് ഫ്രൂട്ട് ജാം ആണ്. അങ്ങനെ ഇന്ന സ്പ്രെഡിങ് ഒന്നുമില്ല. നമുക്കിപ്പം ഇപ്പൊ ന്യൂട്ടല്ല വീട്ടിലുണ്ടെങ്കിൽ ന്യൂട്ടല്ല വെക്കാം. ന്യൂട്ടല്ലയുടെ റെസിപ്പി ഒക്കെ ഓൾറെഡി ഇട്ടിട്ടുള്ളതാണ്. കുറെ പേര് ട്രൈ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ന്യൂട്ടല്ല മേടിച്ചതാണെങ്കിലും ഉണ്ടാക്കിയതാണെങ്കിലും ഒക്കെ അത് വെക്കാം. അല്ലെങ്കിൽ ഇതില്ലേ ക്രീം ചീസ് വെക്കാം. ഇതിപ്പോ ഇങ്ങനെ ചങ്ക്സും കൂടെ ഉള്ള മേടിച്ചതാ കേട്ടോ. നമ്മൾ ഉണ്ടാക്കിയ പൈനാപ്പിൾ ജാം അല്ല, മേടിച്ച മിക്സഡ് ഫ്രൂട്ട് ജാം ആണ്. ഇതൊന്ന് സ്പ്രെഡ് ചെയ്യുക എല്ലാ സൈഡിലും. ജാം സ്പ്രെഡ് ചെയ്തിട്ട് ഇതിനകത്ത് നമുക്ക് ഫ്രൂട്ട്സ് വെക്കാം. ഇപ്പൊ ഞാൻ വെക്കുന്നത് നമ്മുടെ സാധാരണ പഴമില്ലേ, റോബസ്റ്റ പഴമാണ്. ഇതിപ്പോ എന്ത് പഴമാണെങ്കിലും പാളയംകോടനാണെങ്കിലും ഒന്നും കുഴപ്പമില്ല. അതിങ്ങനെ കനം കുറച്ച് തിൻ സ്ലൈസ് ആയിട്ട് കട്ട് ചെയ്ത് വെച്ചേക്കുന്നതാണ്. ഇതിനകത്ത് ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ ഓരോ ബ്രെഡ് നമുക്ക് വേണമെങ്കിൽ ഓരോ ഫ്ലേവറിൽ ചെയ്യാം. ക്രീം ചീസ് ഇട്ടിട്ട്, ക്രീം ചീസോ അല്ലെങ്കിൽ ബട്ടർ ഇട്ടിട്ട്, ബട്ടർ എല്ലാവരുടെയും വീട്ടിലുണ്ടാവുമല്ലോ, ബട്ടർ ഇട്ട് സ്പ്രെഡ് ചെയ്തിട്ട് സ്ട്രോബെറി അകത്ത് വെച്ച് റോൾ ചെയ്യാം. ഒക്കെ നല്ല ഡിഫറെന്റ് ടേസ്റ്റിൽ നമുക്ക് പല ടൈപ്പിൽ ചെയ്തെടുക്കാൻ പറ്റിയ ഒരു സംഭവമാണ് ആക്ച്വലി ഇത്. ഞാൻ ഇച്ചിരി പഴം സ്ലൈസ് വെച്ചിട്ടുണ്ട്. നല്ല ഹെൽത്തിയുമാണ്, എല്ലാവർക്കും കഴിക്കാനായിട്ട് നല്ല ഫ്രൂട്ട്സും ഒക്കെ വെച്ചിട്ട് നന്നായിട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതൊന്ന് റോൾ ചെയ്യാം. ഇത്രേ ഉള്ളൂ. റോൾ ചെയ്ത് എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നമ്മളിത് പരത്തി എടുത്തത് കൊണ്ടാണ് റോൾ ചെയ്യാൻ പറ്റുന്നത്. പരത്തി ഇല്ലെങ്കിൽ നമുക്ക് റോൾ ചെയ്യാനായിട്ട് ബുദ്ധിമുട്ട്. അതുകൊണ്ട് ഇപ്പൊ എന്തിനാ പരത്തി എന്ന് വിചാരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് ഈസി ആയിട്ട് റോൾ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പരത്തി എടുത്തത്. ഇനിയും അടുത്തത് ഇതേപോലെ ചെയ്തെടുക്കാം. അടുത്തതിൽ ഞാൻ ഒരു കാര്യം ചെയ്യാൻ പോവാണ്. ഞാൻ ജാം വെക്കുന്നില്ല. ഞാൻ ജസ്റ്റ്
ഈ ചീസ് സ്ലൈസ് ഇല്ല, എൻ്റെ ഇപ്പൊ ചീസ് സ്പ്രെഡ് ഒന്നും ഇരിപ്പില്ല, അല്ലെങ്കിൽ സ്പ്രെഡ് ചെയ്യുന്ന ചീസ് ഉണ്ടെങ്കിൽ അതായാലും മതി. ഇപ്പൊ എൻ്റെ ഇരിക്കുന്നത് ഒരു ചീസ് സ്ലൈസ് ആണ്. ഇപ്പൊ ചീസ് ഉണ്ടെങ്കിൽ ചീസ് സ്ട്രോബെറിയും കൂടെ വെച്ച് നോക്കാം, നല്ല ടേസ്റ്റ് ആണ്. അപ്പൊ ഞാൻ എൻ്റെ സ്ട്രോബെറി ഒന്നും ഇല്ല, അപ്പൊ ഞാൻ ചുമ്മാ ചീസ് വെച്ചിട്ട് റോൾ ചെയ്യാണ്. കണ്ടില്ലേ, അതും റെഡിയായി. ബ്രെഡെല്ലാം എന്താ റോൾ ചെയ്ത് ഫില്ലിംഗ് ഒക്കെ വെച്ച് റോൾ ചെയ്ത് റെഡിയാക്കി പെട്ടെന്ന് തന്നെ എടുത്തിട്ടുണ്ട്. ഇനിയും സ്റ്റൗ കത്തിച്ച് ഒരു പാൻ ചൂടാക്കി അതിലോട്ട് കുറച്ച് ബട്ടർ ഇടുക. അതിപ്പോ സോൾട്ടഡ് ആണെങ്കിലും അൺസോൾട്ടഡ് ആണെങ്കിലും പ്രശ്നമൊന്നുമില്ല. എല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണേ ബട്ടർ. പിന്നെ നമ്മുടെ ബാറ്റർ പ്രിപ്പയർ ചെയ്ത് വെച്ചിരുന്നില്ലേ, മുട്ടയും പാലും കൂടെ, എന്നിട്ട് ഓരോ റോളായിട്ട് എടുത്തിട്ട് ഇതിലൊന്ന് ജസ്റ്റ് ഇങ്ങനെ മുക്കിയെടുക്കും. എല്ലാ സൈഡും ഒന്ന് റൗണ്ട് ചെയ്ത് കൊടുക്കണം. എന്നിട്ടത് എക്സസ് ഉള്ളത് ഇങ്ങനെ ഒന്ന് കളയണേ. ഫുള്ളായിട്ട് മുക്കിയിട്ട് ബാക്കി ഒന്ന് കളഞ്ഞിട്ട് നല്ല കുതിർന്ന് വെക്കരുത്. ഓരോ സ്ലൈസ് ആയിട്ട് വെച്ചു കൊടുക്കാം. ശ്രദ്ധിക്കേണ്ടത് ഫ്ലെയിം മീഡിയത്തിലായിരിക്കണം, ഹൈ ഫ്ലെയിമിൽ വെക്കല്ലേ. ഹൈ ഫ്ലെയിം വെച്ചാൽ ബ്രെഡ് അല്ലേ വേഗം കരിഞ്ഞു പോവും. അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം ചെയ്യാൻ. ഈ സൈഡ് നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്, കണ്ടില്ലേ, നല്ല മൊരിഞ്ഞ് നല്ല ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഒരു 2 ഇത് വെച്ചിട്ട് ഇങ്ങനെ പിടിക്കുന്ന സാധനവും ഒരു എക്സസ് സാധനവും ഒക്കെ വെച്ചിട്ടാണ് ഞാൻ സാധാരണ ഇത് ചെയ്യാറ്. കണ്ടില്ലേ, നല്ല പെർഫെക്റ്റ് കളറായി വന്നിട്ടുണ്ട്. ചീസ് സ്ലൈസ് വെച്ച് റോളിന് മാത്രം അങ്ങനെ ഇരിക്കാൻ ഒരു മടി, ആ ഷേപ്പിൽ ഇരിക്കുന്നില്ല. ബാക്കിയെല്ലാം ആ ജാം ഒക്കെ ഉള്ളതുകൊണ്ട് ആ കുഴഞ്ഞിരിക്കുന്ന കാരണം അങ്ങനെ അങ്ങ് സ്റ്റഫ്ഡ് ആയിട്ട് ഇരുന്നോളൂ റോളായിട്ട്. ആ ചീസ് സ്ലൈസ് മാത്രം ഒന്നും ആ ഡ്രൈ അല്ലേ, അതുകൊണ്ട് അങ്ങനെ ഇരിക്കാൻ ഒരു ബുദ്ധിമുട്ട് അതിന് റോളായിട്ട്. എല്ലാ സൈഡ്സും നല്ല പെർഫെക്റ്റ് ആയിട്ട് ആയിട്ടുണ്ട്. ഞാനിത് എടുക്കുവാണ്, പ്ലേറ്റിലോട്ട് ഇടുവാണ്. കണ്ടില്ലേ, ഇതേപോലെ എല്ലാം നമുക്ക് എടുത്ത് മാറ്റാം. ഇന്നിപ്പോ ആകെ 10 മിനിറ്റിലാണ് ഞാൻ ഈ സ്നാക്ക് പ്രിപ്പയർ ചെയ്തെടുത്ത്. നല്ലൊരു ഉഗ്രൻ ടേസ്റ്റുമാണ് ഇത്. നമുക്ക് ഇഫ്താറിന് ആ സമയത്ത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഈസി സ്നാക്കാണ്. അല്ലെങ്കിൽ നമുക്ക് ടിഫിൻ ബോക്സിൽ കുട്ടികൾക്ക് സ്കൂളിൽ കൊടുത്തയക്കാം. എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. നല്ല ഹെൽത്തി ആക്കി നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഇതിന് ചേഞ്ച് ചെയ്യാം. ഫ്രൂട്ട്സും ഒക്കെ വെച്ചിട്ട് അങ്ങനെ ചെയ്യാം. അപ്പം എല്ലാവരും ഡെഫിനറ്റ് ആയിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ നിങ്ങൾക്ക് ഇതിൻ്റെ അകം ഏതെങ്കിലും ഒന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. ചീസിന്റെ കട്ട് ചെയ്യണോ ജാമിന്റെ കട്ട് ചെയ്യണോ? ചീസിന്റെ ഒന്ന് കട്ട് ചെയ്യാം. ഇതല്ലേ ചീസ്. ഓക്കെ, ചീസിന്റെ പ്രത്യേകിച്ചൊന്നുമില്ല. ആ നല്ല പിസയുടെ അകം പോലെ ഇതേ ഇങ്ങനെ ഇരിക്കും. ഇനി ഞാൻ ജാമിന്റെയും കൂടെ ഒന്ന് കട്ട് ചെയ്താലും ഇതല്ലേ. ജാമും പഴവും ഒക്കെ വെച്ചിട്ട് അകത്ത് വെച്ച ഫില്ലിംഗ് നല്ലൊരു ഉഗ്രൻ സാൻഡ്വിച്ചാണ്. എല്ലാവരും ഡെഫിനറ്റ് ആയിട്ടും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കുക. നമുക്ക് അടുത്ത പ്രാവശ്യം പുതിയ റെസിപ്പി ആയിട്ട് കാണാം. ബൈ.